കോഴിക്കോട് ജില്ലയിൽ ശക്തമായ മഴയുണ്ടാകുമെന്നാണ് ഞങ്ങളുടെ കോഴിക്കോട് ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നത്. ദീപക് ധർമ്മടം ചേരുന്നു ബ്യൂറോയിൽ നിന്ന്. ഗുഡ് മോർണിംഗ് ദീപക് ധർമ്മടം. വടക്കൻ കേരളത്തിലെ ഏതൊക്കെ ജില്ലകളിൽ ഇന്ന് കാര്യമായ മഴയുണ്ടാകും? കോഴിക്കോട് തകർത്ത് മഴ പെയ്യുന്നു എന്നല്ലോ സൂചന. വിശദാംശങ്ങൾ പറയൂ. ഞാൻ പറയുന്നത് ദീപക്കിന് കേൾക്കാൻ കഴിയുന്നുണ്ടോ? കുടപിടിച്ച് സുന്ദരനായി നിൽക്കുമ്പോൾ കേൾവിക്ക് കുറവുണ്ടോ? പറയൂ. കഴിയുന്നുണ്ട് SKN. വെരി ഗുഡ് മോർണിംഗ്. കോഴിക്കോട്, മലപ്പുറം, കണ്ണൂർ ജില്ലകളിൽ യെല്ലോ അലർട്ടാണ്. പക്ഷേ യെല്ലോ അലർട്ടിനേക്കാൾ ശക്തമായ മഴയാണ് പുലർച്ചെ മുതൽ പെയ്യുന്നത്. മാത്രവുമല്ല, ശക്തമായ മഴ ഇടതടവില്ലാതെ പെയ്തുകൊണ്ടിരിക്കുന്നു. ഇടവിട്ടുള്ള മഴ എന്നുള്ളതാണ് മുന്നറിയിപ്പ്. പക്ഷേ ഇടവില്ലാതെ തന്നെ മഴ പെയ്യുന്നുണ്ട്. ഇപ്പോഴും മഴയാണ് SKN. തീരപ്രദേശത്ത് വലിയ രീതിയിലുള്ള മഴ. നമുക്കിപ്പോൾ കടലോരത്തെ ദൃശ്യങ്ങൾ കാണാം SKN. കടല് അതിശക്തമായി തന്നെ തിരമാലകൾ ഉയർന്നു പൊങ്ങുന്ന കാഴ്ചയാണ് നമ്മുടെ ക്യാമറാമാൻ മുനീഫ് തിരൂര് കാണിക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങളൊന്ന് പാൻ ചെയ്താൽ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ SKN ഈ ഭാഗത്ത് ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നതിന് അപ്പുറത്തേക്കുള്ള ഭാഗത്ത് വീടുകളുണ്ട്. ആ വീടുകൾ യഥാർത്ഥത്തിൽ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് SKN. മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം, മലയോര മേഖലയിലും ജാഗ്രതാ നിർദ്ദേശം പാലിക്കേണ്ടതുണ്ട്. മത്സ്യത്തൊഴിലാളികൾ കടലിൽ നമുക്ക് ദൃശ്യങ്ങളിൽ നോക്കിയാൽ വള്ളങ്ങളൊന്നും പോകുന്നത് കാണുന്നില്ല SKN. കാരണം കടൽ പ്രക്ഷുബ്ധമായതുകൊണ്ടായിരിക്കാം മത്സ്യത്തൊഴിലാളികൾ അത്തരമൊരു തീരുമാനമെടുത്തത്. പക്ഷേ എന്നാൽ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മത്സ്യബന്ധനത്തിന് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുമില്ല. പക്ഷേ എന്നാൽ പ്രത്യേകിച്ച് മത്സ്യത്തൊഴിലാളികൾക്ക് കാര്യങ്ങൾ അറിയുന്നതുകൊണ്ടായിരിക്കാം പോയിട്ടില്ല SKN തന്നെ ദൃശ്യങ്ങളിൽ ഇപ്പോൾ കാണാം നമ്മുടെ പ്രേക്ഷകർക്ക്. തിരമാലകൾ ഉയർന്നു പൊങ്ങി വരുന്നു. കടൽ പ്രക്ഷുബ്ധമാണ്. മറ്റൊന്ന്, കടലോര മേഖലയിൽ നിരവധി വീടുകൾക്ക് ഭീഷണിയാവുന്ന വിധത്തിലാണ് കോഴിക്കോടിന്റെ കടലോര മേഖലയിൽ കോതാട്, മുഗദാർ ഭാഗത്തുള്ള മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളും കടലോരത്ത് താമസിക്കുന്നവരും ഉള്ളത് SKN. മലയോര മേഖലയിലും ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. പലയിടത്തും ഉരുൾപൊട്ടൽ മേഖലയുള്ള സ്ഥലത്ത് ഒക്കെ കനത്ത മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് SKN. താങ്ക് യു ദീപക് ധർമ്മടം.